എം കോം സെക്കൻഡ് സെമസ്റ്ററിലെ ലാസ്റ്റ് ചാപ്റ്ററാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. സോ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു ഓവറോൾ ഐഡിയ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. സോ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു റിയൽ അക്കൗണ്ടാണ്. ഇതിലുള്ളിൽ എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കമ്പനി വേറെ കമ്പനീസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടാവും, അതിൻ്റെ സെയിൽസും പർച്ചേസും നടന്നുകൊണ്ടേയിരിക്കും. സോ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും നമുക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്. സോ കമ്പനീസിൽ ഡിഫറെൻ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. സോ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിനും അതിൻ്റെ നെയിം, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും ഹെഡിങ് ആയിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ കോസ്റ്റ് പ്രൈസ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുള്ളൂ, അതായത് എത്രയാണ്, അതിൻ്റെ ഉള്ളിൽ ബ്രോക്കറേജ് ഇൻക്ലൂഡ് ചെയ്യില്ല, ജസ്റ്റ് കോസ്റ്റ് പ്രൈസ് മാത്രം. പക്ഷെ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, സെയിൽസ് പ്രൈസിൽ നിന്നും ബ്രോക്കറേജിൻ്റെ എമൗണ്ട് മൈനസ് ചെയ്യും. ഓക്കെ, നമുക്ക് പെർഫോം എന്ന് നോക്കാം. ഇൻ ദ ബുക്സ് ഓഫ് ഏത് കമ്പനിയാണ് അത് സ്പെസിഫൈ ചെയ്യണം. സെക്കൻഡ് ഹെഡിങ് ആയിട്ട് ഏത് തരത്തിലുള്ള, എന്താണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ നേച്ചർ. തേർഡ് ഹെഡിങ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇൻട്രസ്റ്റ് പേ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡെബിറ്റ് സൈഡുണ്ട്, ക്രെഡിറ്റ് സൈഡുണ്ട്. ഡെബിറ്റ് സൈഡിൽ നമ്മൾ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് എന്തെങ്കിലും ഐറ്റംസ് കഴിഞ്ഞ വർഷത്തെ ഫോർവേഡ് ചെയ്ത് വന്നിട്ടുണ്ടോ അത് റെക്കോർഡ് ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിൽ ഡേറ്റ് വൈസ് ആണ് എൻട്രി ചെയ്യുക, എമൗണ്ട്സും അതുപോലെ തന്നെ ഐറ്റംസും എൻട്രി ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഡെബിറ്റ് സൈഡിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത് നോക്കാം. പർച്ചേസ് ചെയ്യുന്ന ഐറ്റം, പിന്നെ പ്രോഫിറ്റ്, സെയിലിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ്, പിന്നെ ആനുവൽ ഇൻട്രസ്റ്റ്, പിന്നെ സെയിൽസ് നടത്തിയിട്ടുള്ള എമൗണ്ട് ക്രെഡിറ്റ് സൈഡ് വരും, പിന്നെ ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുന്ന ക്രെഡിറ്റ് സൈഡ് വരും, പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, അതായത് ലോസ്, സെയിലിൽ ലോസ് ആണ് വന്നെങ്കിൽ അത് ക്രെഡിറ്റിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ രണ്ട് സൈഡും അഡ്ജസ്റ്റ് ചെയ്യാൻ, അതായത് ക്രെഡിറ്റ് സൈഡും ഡെബിറ്റ് സൈഡും തമ്മിലുള്ള ബാലൻസ് ഈക്വല് ചെയ്യാൻ വേണ്ടിയിട്ട് ബാലൻസ് ക്യാരി ഡൗൺ, അത് ബാലൻസിങ് ഫിഗർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. മെയിനായിട്ട് ഇത്ര ഐറ്റംസേ ഉള്ളൂ. സോ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം നമ്മളത് ഡെബിറ്റ് ചെയ്യും, സെയില് നടത്തുമ്പം ക്രെഡിറ്റ് ചെയ്യും, ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുമ്പം നമ്മളതെന്ത് ചെയ്യും, ക്രെഡിറ്റ് ചെയ്യും, പിന്നെ ലോസ് ആണ് സെയിലിൽ കിട്ടിയേക്കുന്നതെങ്കിൽ അത് ക്രെഡിറ്റ് ചെയ്യും, പ്രോഫിറ്റ് ആണെങ്കിൽ ഡെബിറ്റ് ചെയ്യും, പിന്നെ നമ്മൾ ഇൻട്രസ്റ്റും പ്രോഫിറ്റും ഇയർ എൻഡ് ആകുമ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, പിന്നെ ബാലൻസ് ബ്രോഡ്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിങ്ങിലേക്ക് വരുന്നത്. സോ ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ എന്തായാലും ഈ പെർഫോം എങ്കിലും അറ്റ്ലീസ്റ്റ് വരച്ച് വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തെറ്റുണ്ടെങ്കിലും ഫുൾ മാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ എന്തായാലും കമ്പൾസറി ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യുക. ഏറ്റവും ഈസിയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ. നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. ഓൺ 1 January 2019 എക്സ് ലിമിറ്റഡ് പർച്ചേസ് 2012% ഡിബെഞ്ചേഴ്സ് ഓഫ് വൈ ലിമിറ്റഡ് ഓഫ് റുപ്പീസ് 100 ഈച്ച് അറ്റ് റുപ്പീസ് 96. ഓക്കെ, അതായത് 1 January എക്സ് ലിമിറ്റഡ് 2000 ഷെയേഴ്സ് വൈ ലിമിറ്റഡിൻ്റെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തു. ഷെയേഴ്സ് അല്ല, സോറി, ഡിബെഞ്ചേഴ്സ് ആണ് പർച്ചേസ് ചെയ്തത്. 12% ഇൻട്രസ്റ്റ് ബെയർ ചെയ്യുന്ന ഡിബെഞ്ചേഴ്സ് ആണ് പർച്ചേസ് ചെയ്തത്. 100 rupees ആണ് അതിൻ്റെ ഫേസ് വാല്യൂ ഉണ്ടായിരുന്നത്. 96 rupees അത് പർച്ചേസ് ചെയ്തത്. പിന്നെ 1 July 2019 2019 ഡിബെഞ്ചേഴ്സിൻ്റെ പകുതി നമ്മൾ സെൽ ഓഫ് ചെയ്തു. സോ 2000 ഷെയർസിൻ്റെ പകുതി എന്ന് പറയുന്നത് 1000 ഷെയർസ് സെല്ല് ചെയ്തു അറ്റ് റുപ്പീസ് 99. പിന്നെ ഡിബെഞ്ചേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടുന്നത് ഹാഫ് ഇയർലിയാണ്. സിക്സ് മന്ത്സ് കൂടുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും. ഇൻട്രസ്റ്റ് 30 June 31 December ആണ് കൊടുക്കുന്നത്. പിന്നെ പറഞ്ഞേക്കുന്ന ഡാറ്റാസ് എന്ന് പറയുന്നത് എന്താണ്, അക്കൗണ്ടിങ് ഇയർ ക്ലോസ് ചെയ്യുന്നത് 31 December. ആ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ ഡിബെഞ്ചേഴ്സിൻ്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 98 rupees ആണ്. ഓക്കെ, അക്കൗണ്ടിങ് പ്രിപ്പറേഷനിലേക്ക് പോവുകയാണ്. സോ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിങ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് കമ്പനിയാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് നേച്ചർ, ദറ്റ് ഈസ് 12% ഡിബെഞ്ചേഴ്സ് ഇൻ വൈ ലിമിറ്റഡ് ആണ്. തേർഡ് ഹെഡിങ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇൻട്രസ്റ്റ് പേ ചെയ്യുന്നത്, ഹാഫ് ഇയർലി ആണോ ഫുൾ ഇയർലി ആണോ, അതെന്ത് ചെയ്യുക, സ്പെസിഫൈ ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ പെർഫോമ എന്ന് പറയുന്നത് എന്താണ്, ഡേറ്റ്, പർട്ടിക്കുലേഴ്സ്, നോമിനൽ വാല്യൂ, ഇൻട്രസ്റ്റ്, കോസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും,
ഈ നോമിനൽ വാല്യൂ കോസ്റ്റും എന്തിനാണ് ഡിഫറെൻറ്റ് കോളത്തിലാക്കി കൊടുത്തേക്കുന്നത്? ഓക്കെ, ഇപ്പം ഒരു ഷെയറിൻ്റെ വാല്യൂ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 100 ആണ്. പക്ഷെ കമ്പനി അത് പർച്ചേസ് ചെയ്യുന്നത് 96 റുപ്പീസിനാണെങ്കിൽ 2000 ഷെയർസ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? 2000 × 100 ഇവിടെ നമ്മൾ ചെയ്യും. 2000 × 96 എന്ന് പറയുന്നത് നമ്മളിവിടെ ചെയ്യും. ഓക്കെ, നോമിനൽ വാല്യൂ എന്ന് പറയുന്നത് ഫേസ് വാല്യൂ വെച്ചിട്ടുള്ളതാണ് നോമിനൽ വാല്യൂ കോളത്തിൽ വരുന്നത്. എത്രയ്ക്കാണോ പർച്ചേസ് ചെയ്യുന്നത് അത് അതിൻ്റെ കോസ്റ്റ് അതായിരിക്കും നമ്മൾ ഈ കോളത്തിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ വൈസ് പോകാം. ഓൺ 1 January 2019 എക്സ് ലിമിറ്റഡ് പർച്ചേസ്ഡ് 2012% ഡിബഞ്ചേഴ്സ് ഓഫ് വൈ ലിമിറ്റഡ് ഓഫ് ₹100 അറ്റ് ₹96. 96 പർച്ചേസ് ചെയ്തേക്കുന്നത്, 100 ഫേസ് വാല്യൂ. സോ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഡേറ്റ് എഴുതാം. 1 January 2019 നമ്മൾ എന്ത് ചെയ്യുന്നു, പർച്ചേസിങ് നടത്തി. സോ നമ്മളിവിടെ ബാങ്ക് എഴുതാം, എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതാം പർച്ചേസസ്. ഓക്കെ, പർച്ചേസസ് നടത്തി. സോ നമ്മൾ നോമിനൽ വാല്യൂ എന്താണ് എഴുതേണ്ടത്? നോമിനൽ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്, 2000 × 100 ആണ്. സോ ഇറ്റ് ഈസ് 2 lakh. 2 lakh റുപ്പീസ് ആണ് നമ്മുടെ നോമിനൽ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, സോ നോമിനൽ വാല്യൂ എന്ന് പറയുന്നത് 2 lakh. അതേസമയം നമ്മൾക്ക് ശരിക്കുമുള്ള ഫേസ് വാല്യൂ എത്രയായിരുന്നു, അതായത് കോസ്റ്റ്, കോസ്റ്റ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 2 lakh 2000 × എത്രയ്ക്കാണ് പർച്ചേസ് ചെയ്തത്? 96. സോ ഇറ്റ് ബിക്കം 1 lakh 92 thousand. അതാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത് ഈ കോളത്തിൽ, കോസ്റ്റ് കോളത്തിൽ 1 lakh 92 thousand. ഇനി നോക്കാം, 1 July 2019 ഹാഫ് ഓഫ് ദ ഡിബഞ്ചേഴ്സ് വാസ് സോൾഡ് അറ്റ് ₹99. 1 July എന്ത് ചെയ്തു, ഡിബഞ്ചേഴ്സ് നമ്മൾ സോൾഡ് ചെയ്തു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഡേറ്റ് വൈസ് ആണ് നോക്കുക. സോ നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം. ഡിബഞ്ചേഴ്സ് ഇൻട്രസ്റ്റ് പേയബിൾ ഹാഫ് ഇയർലി ഓൺ 30th June and 31st December. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ജൂലൈയിലെ വിറ്റതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇൻട്രസ്റ്റ് റിസീവ് ചെയ്തിട്ടുണ്ട് അല്ലേ. 30th June നമ്മൾ ഇൻട്രസ്റ്റ് റിസീവ് ചെയ്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുന്നത് നമ്മൾ എവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്? സോ ഇൻട്രസ്റ്റ് നമ്മൾ റിസീവ് ചെയ്യുന്നത് എപ്പോഴും എന്താണ്, ഇൻവെസ്റ്റ്മെൻറ്റ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ്. ഓക്കെ, അപ്പം ഇൻട്രസ്റ്റ് റിസീവ് ആയിരുന്നു. ഓക്കെ, അതേതാണ് ഡേറ്റ്? 30th June 2019. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാങ്ക്, നമുക്ക് ബാങ്ക് എന്ന് പറഞ്ഞ് ബൈ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്യുക എന്താണ് ഇൻട്രസ്റ്റ് റിസീവ്ഡ്. ഓക്കെ, ഓക്കെ, നമ്മളപ്പോൾ ഇൻട്രസ്റ്റ് റിസീവ്ഡ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, ഇൻട്രസ്റ്റ് റിസീവ്ഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കാം എന്താണ്, നമുക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കോസ്റ്റിലായിരിക്കും. ഓക്കെ, സോ ഇൻട്രസ്റ്റ് എത്രയാണ് ഇൻട്രസ്റ്റ് റിസീവ് ചെയ്തതെന്ന് നോക്കാം. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മുടെ കോസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 2 lakh ആണ്. സോ 2 lakh ഇൻറ്റു നമ്മൾ പർച്ചേസ് ചെയ്തത് ജാനിലാണ്. സോ ജാൻ ടു ജൂൺ എന്ന് പറയുന്നത് 6 months ആവുന്നുള്ളൂ അല്ലേ. ജാൻ ടു, അപ്പോൾ 6/12. പിന്നെ നോക്കാം എത്രയാണ് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് തന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ഡിബഞ്ചറിൻ്റെ നെയിം എന്താണ്, നേച്ചർ എന്താണ്, അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ടാകും. ഇവിടെ എത്രയാണ്? 12% ആണ് അതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. സോ 2 lakh × 6/12 × 12% എന്ന് പറയുന്നത് എത്രയാണ്? 12,000 ആണ്. ഓക്കെ, സോ നമ്മൾ ഈ 12,000 എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റിൻ്റെ കോളത്തിൽ എഴുതുക. എത്രയാണ്? 12,000. ഓക്കെ, നെക്സ്റ്റ് നമ്മളോട് പറഞ്ഞ എന്താണ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഹാഫ് ഇയർലി ആയപ്പോഴത്തേക്കും ദി ഹാഫ് ഡിബഞ്ചേഴ്സ് സോൾഡ്. അപ്പം ഹാഫ് ഡിബഞ്ചേഴ്സ് എന്ന് പറയുമ്പം 2000 ഷെയർസിൻ്റെ പകുതി, ദാറ്റ് ഈസ് 1000 ഷെയർസ് നമ്മൾ സെൽ ഓഫ് ചെയ്തു. അപ്പം നമ്മളിനി സെയില് ചെയ്യുമ്പോൾ എന്താണ്, സെയില് ചെയ്യുമ്പോൾ നമുക്ക് ഇൻകം പോലെയാണ്. സോ നമ്മളതിനെ ക്രെഡിറ്റ് ചെയ്യുന്നു ബാങ്ക്, അതും 1 July. 1 July 2019 ബാങ്ക് എന്താണ് സെയിൽസ് അല്ലേ, സെയിൽസ് നടത്തുന്നു. ഓക്കെ, സെയിൽസ് നടത്തുമ്പോൾ ശരിക്കും എത്രയാണ് അതിൻ്റെ നോമിനൽ വാല്യൂ? 1000 ഷെയർസിന് നോമിനൽ വാല്യൂ 1000 × 100 ആണ് അല്ലേ നോമിനൽ വാല്യൂ എന്ന് പറയുന്നത്. സോ ഇറ്റ് ബിക്കം 1 lakh നോമിനൽ വാല്യൂ ഉള്ള ഷെയർസ് ആണ് നമ്മൾ സെൽ ഓഫ് ചെയ്തത്. സോ നോമിനൽ വാല്യൂവിൽ നമ്മൾ
1 lakh റെക്കോർഡ് ചെയ്യുന്നു. പക്ഷേ എത്രയ്ക്കാണ് സെൽ ഓഫ് ചെയ്തേക്കുന്നത്? എത്രയാണ്, എത്ര കോസ്റ്റിനാണ് സെൽ ഓഫ് ചെയ്തേക്കുന്നത്? 1000 ഷെയർസ് അറ്റ് റുപ്പീസ് 99 റുപ്പീസിനാണ് നമ്മൾ എന്ത് ചെയ്തേക്കുന്നത്, സെൽ ഓഫ് ചെയ്തേക്കുന്നത്. സോ 99,000 ആണ് നമ്മുടെ കോസ്റ്റ് പ്രൈസ്, അല്ലാതെ സെയിൽസ് പ്രൈസ് എന്ന് പറയുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, കോസ്റ്റിൽ 99,000 എന്ന് റെക്കോർഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ 99 നമ്മൾ റെക്കോർഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ സെയിൽസ് നടത്തി. ഓക്കെ, സെയിൽസ് നടത്തിയതിന് നമുക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ കിട്ടിയെന്ന് അറിയണം. വേണ്ടേ, സെയിൽസിൽ നിന്ന് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മളെപ്പോഴും എന്താണ് ചെയ്യുന്നത്, ഡെബിറ്റ് സൈഡിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞിട്ട് പ്രോഫിറ്റ് ഒന്ന് കാണിക്കും. ഓക്കെ, പ്രോഫിറ്റ് ആണോ എന്ന് നോക്കാം. പ്രോഫിറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കാം. സെയിൽസ് കോസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? സെയിൽസിൽ കോസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 99,000 ആണ് അല്ലേ. 99,000 ആണ് സെയിൽസ് പ്രൈസ്. പർച്ചേസ് പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? പർച്ചേസ് അത് ആ 1000 ഷെയർസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയായിരുന്നു കാണണം? 1000 × പർച്ചേസ് പ്രൈസ് എത്രയായിരുന്നു? 96 ആണ്. ഓക്കെ, അപ്പോൾ 96,000 അല്ലേ. 96,000 ആണ് പർച്ചേസിങ് പ്രൈസ്. സെയിൽസ് പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 99,000 ആണ്. ഓക്കെ, സോ 99,000 ഇന്ന് 96,000 മൈനസ് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? 3,000 അല്ലേ. പ്രോഫിറ്റ് എന്ന് പറയുന്നത് 3,000 ആണ്. ആ 1000 ഷെയർസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ 96,000 ആയിട്ടുള്ളൂ. പക്ഷേ ആ സെയിം ഷെയർസ് നമ്മൾ ഡിബഞ്ചേഴ്സ് എന്ത് ചെയ്തു, 99,000 നമ്മൾ സെൽ ഓഫ് ചെയ്തു. സോ 3,000 എന്ന് പറയുന്നത് നമ്മുടെ പ്രോഫിറ്റ് ആണ്. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കോസ്റ്റിലാണ് റെക്കോർഡ് ചെയ്യേണ്ടത്. 3,000 എന്ന് പറഞ്ഞിട്ട് കോസ്റ്റിൽ റെക്കോർഡ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സെയിൽസ് ചെയ്തു, അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടിയെന്ന് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ജസ്റ്റ് നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇനി 31 ഡിസംബർ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുന്നുണ്ട് അല്ലേ. 31 ഡിസംബറിൽ വീണ്ടും ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുന്നുണ്ട്. സോ ബൈ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റ് എഴുതാം. ഓക്കെ, ഇപ്പം നമ്മുടെ കയ്യിൽ എത്ര മാത്രമേ ഷെയർസ് ഉള്ളൂ? 1000 ഷെയർസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. സോ നമ്മൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതെപ്പോഴും മനസ്സിൽ വിചാരിക്കുക, നമ്മൾ 2000 ഷെയർസ് ഉള്ളതെന്ന് 1000 ഷെയർസ് എന്ത് ചെയ്തു, 1000 ഷെയർസ് സെൽ ഓഫ് ചെയ്തു. ഇനി ബാക്കി ഷെയർസ് ദാറ്റ് അത് പറയുന്നത് എത്രയാണ്, 1000 ഷെയർസ് ഇനി നമ്മുടെ കയ്യിൽ മിച്ചുള്ളൂ. അതിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ഇൻട്രസ്റ്റ്. സോ നമ്മുടെ 1000 ഷെയർസ് റുപ്പീസ് വെച്ചിട്ട് എപ്പോഴും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഫേസ് വാല്യൂവിൻ്റെ മുകളിലാണ്. സോ 1000 ഷെയർസ് ഇൻറ്റു 100 എന്ന് പറയുന്നത് 1 lakh റുപ്പീസ് ആണ്. ആ 1 lakh റുപ്പീസിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് എപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം ഇപ്പോഴും എത്ര മാസമേ ഉള്ളൂ, 6/12 തന്നെയാണ്, 12% തന്നെയാണ് നമ്മുടെ എന്ത്, 12% തന്നെയാണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ്. ഓക്കെ, സോ അങ്ങനെ നമ്മൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയാണെന്ന് വെച്ചാൽ എത്രയായിരിക്കും, വൺ ലാക്ക് ഇൻറ്റു 6/12 × 12% ചെയ്ത് നോക്കാം. ഓക്കെ, 1 lakh × 6/12 × 12% എത്രയാണ് കിട്ടുന്നത്, 6,000. ഓക്കെ, 6,000 ആണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഇൻട്രസ്റ്റിൻ്റെ പോർഷനിൽ 6,000 എന്ന് എഴുതാം. ഓക്കെ, ഇത്രയും ട്രാൻസാക്ഷൻസ് നമ്മളോട് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളൂ അല്ലേ. പിന്നെ നോക്കേണ്ട സമയത്ത് ഓക്കെ, ഇത്രയും ട്രാൻസാക്ഷൻസ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്കിത് ബാലൻസ് ചെയ്യാം. സോ നമുക്ക് ആദ്യം ഫസ്റ്റ് ഇൻട്രസ്റ്റ് കോളം കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, ഇൻട്രസ്റ്റ് എത്രയാണ്, 12,000 + 6,000 + 6,000 = 18,000 അല്ലേ. 18,000 ഇതും ഇവിടെയും 18,000 തന്നെ എഴുതാം. സോ നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിയറി പോർഷൻ പഠിപ്പിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് നമ്മൾ പ്രോഫിറ്റും
അതുപോലെ തന്നെ ഇൻട്രസ്റ്റും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. എൻഡ് ഓഫ് ദി ഇയറിൽ ഇൻട്രസ്റ്റും പ്രോഫിറ്റും നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതാണ് ഇവിടെ കാണിക്കുന്നത്. സോ എൻഡ് ഓഫ് ദി ഇയർ എന്ന് പറയുമ്പോൾ എത്ര തന്നെയാണ്, 31st December തന്നെയാണ്. ഓക്കെ, സോ നമ്മൾ ഈ രണ്ട് ഫിഗേഴ്സ്, അതായത് ഈ 18,000 അതുപോലെ തന്നെ നമ്മൾ 1,000 ഷെയർസ് വിറ്റ് കിട്ടിയാൽ ഈ 3,000 നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് എൻഡ് ഇയർ എൻഡ് ആകുമ്പോഴത്തേക്കും ട്രാൻസ്ഫർ ചെയ്യും. ഓക്കെ ഓക്കെ, അപ്പോൾ അത് നമ്മൾ ക്ലോസ് ചെയ്തു. ഇൻട്രസ്റ്റിൻ്റെ കോളം രണ്ട് സൈഡിലും ടാലി ആയി. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് എന്താണ്, ഇവിടെ 2 lakh ഉണ്ട് നോമിനൽ വാല്യൂവിൽ, ഡെബിറ്റ് സൈഡിൽ 2 lakh ഉണ്ട്, അതേസമയം ക്രെഡിറ്റ് സൈഡിൽ 1 lakh റുപ്പീസ് ഉള്ളൂ. സോ നമ്മൾ ഇത് രണ്ടും എന്താക്കണം, സെയിം ആക്കണം വേണ്ടേ. സോ 2 lakh 2 lakh. ഓക്കെ, നമ്മൾ ബാലൻസ് ക്യാരി ഡൗൺ 31st December 2019 ബാലൻസ് ക്യാരി ഡൗൺ. ഇത് ബാലൻസിങ് ഫിഗർ ആണ് കേട്ടോ, ബാലൻസിങ് ഫിഗർ ആയിട്ട് ഇവിടെ 1 lakh റെക്കോർഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ഒരു കോളം മാത്രമേ ഫില്ല് ചെയ്യാനുള്ളൂ, അതെന്ന് പറയുന്നത് കോസ്റ്റിൻ്റെ കോളാണ്. കോസ്റ്റിൻ്റെ കോളം എന്ന് പറയുന്നത് ഇവിടെ 99,000 ഇവിടെ 1,95,000 ആണുള്ളത്. സോ നമുക്ക് ഇത് രണ്ടും സെയിം ആക്കണം. സോ ഇവിടെ ഏറ്റവും ഹയസ്റ്റ് എമൗണ്ട് ഉള്ളത് എടുത്തെഴുതാം, 1,95,000. ഓക്കെ, ഇനി നമുക്ക് ഇവിടെയാണ് ബാലൻസിങ് ഫിഗർ കണ്ടുപിടിക്കേണ്ടത്. ബാലൻസിങ് ഫിഗർ കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് ഫിഗേഴ്സ് തമ്മിൽ കമ്പയർ ചെയ്യണം. ദാറ്റ് ഈസ് പർച്ചേസിങ് പ്രൈസും, പർച്ചേസ് ചെയ്ത പ്രൈസ് 96 ആണ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ, ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 98 ആണ്. സോ ഫേസ് വാല്യൂവും, സോറി ഫേസ് വാല്യൂ അല്ല, പർച്ചേസ് പ്രൈസും അതുപോലെ തന്നെ പർച്ചേസ് പ്രൈസ് അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് അല്ലേ, കോസ്റ്റ് പ്രൈസും അതുപോലെ തന്നെ മാർക്കറ്റ് പ്രൈസും കൂടി കമ്പയർ ചെയ്യാം. ഏതാണോ കുറവ് അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏറ്റവും ലോവർ ഏതാണോ അതാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ലോവർ ഏതാണ്, ഇതിൽ നോക്കുമ്പോൾ 96 ആണ് ലോവർ. സോ ഇനി നമ്മുടെ കയ്യിൽ എത്ര മാത്രം ഷെയർസേ ഉള്ളൂ, 1,000 ഷെയർസേ ഉള്ളൂ. അപ്പോൾ 1,000 × 96 എന്ന് പറയുന്നത് എത്രയാണ്, 96,000. ഓക്കെ, 96,000 ഇവിടെ റെക്കോർഡ് ചെയ്യാം. സോ നമ്മൾ ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1,95,000 തന്നെയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ,